ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ്, പഞ്ചസാര, 2-3 ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് ഒരു 6 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, മൈദ, ഗാർലിക് പേസ്റ്റ്, ഓണിയൻ പേസ്റ്റ്, പെപ്പർ പൗഡർ, ചില്ലി പൗഡർ, കുറച്ച് ഉപ്പ്, കുറച്ച് ബേക്കിംഗ് പൗഡർ, 2 മുട്ട ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. ഇനി ഇതിന് വേണ്ടി ഒരു കോട്ടിങ്ങിന് വേണ്ടി ഒരു മിക്സ് തയ്യാറാക്കാം. അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും മൈദ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, സോൾട്ട്, പെപ്പർ, ശകലം ചില്ലി പൗഡർ. ഇനി നമുക്ക് ഓരോ പീസ് എടുത്ത് ഒന്ന് ബാറ്ററി മുക്കിയതിന് ശേഷം ഈ മിക്സിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി KFC റെഡിയായി.